എല്ലാവർക്കും എജുലേറ്റ് PSC യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ 2 പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ വേറെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് നോക്കുന്നത്. അപ്പം ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 2023 നടന്ന ഒരു എക്സാമിൻ്റെയാണ്. കാറ്റഗറി നമ്പർ 257/2021, അതേപോലെ തന്നെ 329/2022 കാറ്റഗറികളിലേക്ക് നടന്ന, അതായത് LD ടൈപ്പിസ്റ്റ് ക്ലർക്ക് അങ്ങനത്തെ വേരിയസ് പോസ്റ്റുകളിലേക്ക് നടന്ന ഒരു PSCൻ്റെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. അപ്പോൾ നമ്മളിതിലുള്ള കമ്പ്യൂട്ടറും അതേപോലെ തന്നെ ടൈപ്പ് റൈറ്ററിൻ്റെയും ഭാഗത്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ നമുക്കിതിൽ 11th തൊട്ടിട്ടാണ് കമ്പ്യൂട്ടറിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, വിച്ച് വൺ ഈസ് ദ എക്സാമ്പിൾ ഓഫ് നോൺ ഇമ്പാക്റ്റ് പ്രിന്റർ? നോൺ ഇമ്പാക്റ്റ് പ്രിന്ററിന് എക്സാമ്പിൾ ഏതാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ നമുക്കിവിടെ ഓപ്ഷൻസ് ആയിട്ട് ഓപ്ഷൻ എ ഡോട്ട് മെട്രിക്സ് പ്രിന്റർ, ബി ഇഞ്ചക്ട് പ്രിന്റർ, സി ഡെയ്സി വീൽ പ്രിന്റർ ആൻഡ് ഡി ഓൾ ഓഫ് ദിസ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ആൻസർ ആയിട്ട് വരിക ഏതാണ്? ഇഞ്ചക്ട് പ്രിന്റർ ആണ് അല്ലേ? ഇഞ്ചക്ട് പ്രിന്റർ ആണ് ഒരു നോൺ ഇമ്പാക്റ്റ് പ്രിന്ററിന് എക്സാമ്പിൾ ആയിട്ട് ഈ ഒരു ഓപ്ഷൻസിൽ വരിക. അപ്പം നമ്മൾ പ്രിന്ററിന്റെ ക്ലാസ് എടുത്ത സമയത്ത് ഓരോ പ്രിന്റേഴ്സും ഇമ്പാക്റ്റ് പ്രിന്ററിൽ വരുന്നതും നോൺ ഇമ്പാക്റ്റ് പ്രിന്ററിൽ വരുന്നത് ഏതൊക്കെ ടൈപ്പ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഡിസ്കസ് ചെയ്ത പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ പ്രിന്ററിൽ നിന്നുള്ള ഒരു നോൺ ഇമ്പാക്റ്റും ഇമ്പാക്റ്റും ഒക്കെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ എടുക്കുന്ന ഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കണം. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലാണ് നമ്മളെ ക്ലാസ്സുകളൊക്കെ നമ്മൾ എടുത്തു പോകുന്നത്. അപ്പോൾ ചെറിയ പോയിന്റ്സ് പറയുമ്പോഴും അത് ആവശ്യമില്ല എന്ന് കരുതിയിട്ട് ഒഴിവാക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് ആൻ ഇൻപുട്ട് ഡിവൈസ്? കേട്ടോ, ഇൻപുട്ട് ഡിവൈസും ഔട്ട്പുട്ട് ഡിവൈസും നമ്മൾ ഓരോന്നും ഇങ്ങനെ അക്കമിട്ട് കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓരോ ഇൻപുട്ട് ഡിവൈസ് ഏതാണ്, ഔട്ട്പുട്ട് ഡിവൈസ് ഏതാണെന്നൊക്കെ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് എക്സാമിന് എപ്പോഴും ചോദിക്കുന്നതാണെന്ന്. അപ്പോൾ ഓരോന്നിനെ കുറിച്ച് വിശദീകരിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലാതെ ഏതൊക്കെയാണെന്നുള്ള ലിസ്റ്റും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായി പഠിച്ചവർക്ക് ഇതൊക്കെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പം വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് ആൻ ഇൻപുട്ട് ഡിവൈസ്? ഇൻപുട്ട് ഡിവൈസ് ഏതാണ്? ഇതിൽ അല്ലാത്തത് ഏതാ? എളുപ്പത്തിൽ കിട്ടും. ഓപ്ഷൻ ഡി VDU അല്ലേ? ഇനി ഒന്നും പറയാനില്ലല്ലോ, ഇതൊക്കെ നമുക്ക് നേരിട്ട് ക്വസ്റ്റ്യൻ വരുന്നതാണ് അല്ലേ? ഇനി അടുത്ത് 13th ക്വസ്റ്റ്യൻ എന്താ? ഡാഷ് സിമ്പിൾ ഈസ് യൂസ്ഡ് ടു കീപ് ദ സെൽ റെഫറൻസ് കോൺസ്റ്റന്റ് ഇൻ MS Excel ആപ്ലിക്കേഷൻ. എക്സലിൻ്റെ ആപ്ലിക്കേഷനിൽ നമ്മൾ സെൽ റെഫറൻസ് കോൺസ്റ്റന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് സിമ്പിൾ ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പം ഇതിലെ ഓരോ സിമ്പിൾ എന്താ? ഈ സിമ്പിൾ എന്താ? ഈക്വൽ സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഏത് ഫോർമുലയും സ്റ്റാർട്ട് ചെയ്യുക എക്സലിൽ ഈക്വൽ സിമ്പിൾ വെച്ചിട്ടാണ് അല്ലേ? അപ്പോൾ പ്രീവിയസ് നമ്മൾ ഡിസ്കസ് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതായിരുന്നു ചോദിച്ചത് അല്ലേ? ഇത് ആൻസർ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ചോദിച്ചിരുന്നത്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യനിൽ എന്താണ് വരിക? ആൻസർ ഏതാ? ഡോളർ അല്ലേ? ഓപ്ഷൻ എ ആണ് ആൻസർ. ഇനി അടുത്തത് 14th ക്വസ്റ്റ്യൻ. ഇതൊക്കെ കറക്റ്റായ എക്സലിലുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. എക്സലിൽ നേരിട്ട് വരുന്ന ക്വസ്റ്റ്യൻസിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇതൊക്കെ. നമ്മൾ കൃത്യമായി എക്സലിൻ്റെ ക്ലാസ് എടുക്കുമ്പോൾ ഈ സിമ്പിളൊക്കെ എടുത്ത് തന്നെ പറയുമേ. ഇനി അടുത്തത് 14th ക്വസ്റ്റ്യൻ, ടു മൂവ് വൺ സ്ലൈഡ് ടു അനദർ ഡ്യൂറിങ് എ PowerPoint presentation എ സ്പെഷ്യൽ ഇഫക്റ്റ് കോൾഡ് ഡാഷ് ഈസ് യൂസ്ഡ്. അപ്പം എന്താ ഇവിടെ? ഒരു സ്ലൈഡ് ആ PowerPoint പ്രസൻറ്റേഷനിലുള്ള കാര്യമാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ PowerPoint എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഇത്. അപ്പം PowerPointൽ നമ്മൾ പ്രസൻറ്റേഷൻ നടത്തുമ്പം ഒരു സ്ലൈഡ് കഴിഞ്ഞ് അടുത്ത സ്ലൈഡിലേക്ക് പോകുന്നു. ആ ഒരു എന്താ പറയുക, ട്രാൻസാക്ഷൻ അല്ലെ ഒരു ട്രാൻസിഷനെ പറയുന്ന ആ ഒരു സ്പെഷ്യൽ ഇഫക്റ്റിനെ പറയുന്ന പേരെന്താണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ തന്നെ ഇതത്ര നോക്കിയിട്ടില്ലാത്തവർക്ക് പോലും ഇതിൻ്റെ ആൻസർ കിട്ടും. എന്താണ്? സ്ലൈഡ് ട്രാൻസിഷൻ. എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു സ്ലൈഡ് പോകുന്നു, നമ്മൾ പ്രസൻറ്റേഷൻ നടക്കുന്ന സമയത്ത് ഒരു സ്ലൈഡിൽ നിന്ന് നമ്മൾ മറ്റൊരു സ്ലൈഡിലേക്ക് പോകുന്നതിനെയാണ് നമ്മൾ ട്രാൻസിഷൻ എന്ന് പറയുക അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ ട്രാൻസിഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകുന്നതിനെയല്ലേ?
അതൊക്കെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഓപ്ഷൻ നോക്കുമ്പോൾ കിട്ടുന്നതാണ്. ഇനി ഈ ഒരു ഭാഗം അത്ര നമ്മൾ പെട്ടെന്ന് നമ്മൾ ഈ ഭാഗത്ത് അത്ര നോക്കിയിട്ടില്ലെങ്കിൽ പോലും ഇങ്ങനത്തെ ക്വസ്റ്റ്യനൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നതുമാണ്. അപ്പം എന്താ സ്ലൈഡ് ആനിമേഷൻ? ഓപ്ഷൻ എ പറയുന്ന സ്ലൈഡ് ആനിമേഷൻ എന്താ? ശരിക്കും നമ്മൾ സ്ലൈഡ് ആനിമേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സ്ലൈഡ്, ആ സ്ലൈഡിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ടെക്സ്റ്റ്, അതിപ്പോൾ സൈസ് ആയിക്കോട്ടെ, അതിലുള്ള പിക്ചേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ അതിൽ ടൈപ്പ് ചെയ്തത്, അപ്പോൾ അവയ്ക്കൊക്കെ നമ്മൾ ഓരോ ഇഫക്റ്റ് കൊടുക്കുക. ആ ഇഫക്റ്റ് കൊടുക്കുന്നതിനെയാണ് നമ്മൾ എന്ത് ഉദ്ദേശിക്കുന്നത്? സ്ലൈഡ് ആനിമേഷൻ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ആ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു ആനിമേഷൻ കൊടുക്കുന്ന സ്ലൈഡുകൾ നമ്മൾ പ്രസൻറ്റേഷൻ ചെയ്യുമ്പം അതിൽ നിന്നും പ്രസൻറ്റേഷൻ ടൈമിൽ ഒരു സ്ലൈഡിൽ നിന്നും മറ്റൊരു സ്ലൈഡിലേക്ക് പോകുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക? ട്രാൻസിഷൻ എന്നുദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഷോർട്ട് കട്ട് കീസ് ചോദിക്കുന്നു. കണ്ടോ, നമ്മൾ MS വേർഡിലെ കമ്പ്യൂട്ടറിൽ ഷോർട്ട് കട്ട് കീസ് ഇങ്ങനെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും എന്തായാലും ചോദിക്കുന്ന ഒന്നാണ്. എക്സ്പാൻഷൻ ഉണ്ടാവും, അതേപോലെ തന്നെ ഷോർട്ട് കട്ട് കീസും ഉണ്ടാവും. കൂടുതലായിട്ടും വേർഡെത്തിയാണ് വരിക. നമ്മളെടുത്ത ഷോർട്ട് കട്ട് കീസിന്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള ഒരു ഷോർട്ട് കട്ട് കീ ആണിത്. ഡാഷ് ഈസ് യൂസ്ഡ് ദ ഷോർട്ട് കട്ട് കീ ഫോർ അൺഡു ദ പ്രീവിയസ് ആക്ഷൻ ഇൻ MS വേർഡ് ആപ്ലിക്കേഷൻ. എന്താ ഉദ്ദേശിച്ചത്? MS വേർഡ് ആപ്ലിക്കേഷൻ, അതായത് MS വേർഡിൽ നമ്മൾ പ്രീവിയസ് ആയി ചെയ്തൊരു ആക്ഷൻ നമ്മളിപ്പം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ ചെയ്തുകൊണ്ട് നിന്ന ഒരു ടൈപ്പ് ചെയ്തൊരു മാറ്ററാണെന്ന് വിചാരിക്കുക. ആ മാറ്ററിൽ പെട്ടെന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത സമയത്ത് അതിന് ഡിലീറ്റ് ആയിപ്പോയി. അപ്പം നമുക്ക് അത് തന്നെ വീണ്ടും വേണം. അതിനെ വീണ്ടും വേണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ഇത്, അൺഡു ആണല്ലോ അല്ലേ? അപ്പം നമ്മളിപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഞാനൊരു ടൈപ്പ് ചെയ്തൊരു വാക്കാണ് പ്രീവിയസ് എന്ന് ഉദ്ദേശിക്കുക. ഈ പ്രീവിയസ് എന്നുള്ള വാക്ക് ഞാൻ ടൈപ്പ് ചെയ്തു. അപ്പോൾ എനിക്ക് ഇതിന് ഞാനിപ്പോൾ ഒരു സൈസ് ആദ്യം ഞാനൊരു 8 കൊടുത്തു. അപ്പോൾ വളരെ ചെറുതായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ വേണ്ട, ഒരു 16 കൊടുക്കാമെന്ന്. 16 കൊടുത്തപ്പോൾ നല്ല വലുതായിപ്പോയി. അപ്പം എനിക്ക് തോന്നി വീണ്ടും 8 മതിയെന്ന്. അപ്പോൾ വീണ്ടും പോയി സെലക്ട് ചെയ്ത് 8 എടുക്കുന്നതിന് പകരം നമുക്ക് അൺഡു എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ തൊട്ട് ബാക്കിൽ നമ്മൾ ചെയ്ത ആക്ഷൻ അതേപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് കിട്ടും അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു എന്താ പറയുക, യൂസ് ചെയ്യാനുള്ളതാണ് എന്ത്, അൺഡു അല്ലേ? ആ അൺഡു ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ എന്താണ്? Ctrl+Z. ഇത് ഒരുപാട് തവണ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇനി അടുത്തത് ഒരു എക്സ്പാൻഷൻ ആണ്. SATA, സാറ്റ എന്നൊക്കെ പറയും. സാറ്റ സ്റ്റാൻഡ്സ് ഫോർ എന്താണ്? സാറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? സീരിയൽ അഡ്വാൻസ് ടെക്നോളജി അറ്റാച്ച്മെന്റ്. ഇതൊക്കെ എക്സ്പാൻഷനൊക്കെ കൃത്യമായി പഠിക്കണേ. സീരിയൽ അഡ്വാൻസ് ടെക്നോളജി അറ്റാച്ച്മെന്റ്. ഇനി നമുക്ക് 17th ക്വസ്റ്റ്യനിലേക്ക് പോവാം. 17th ക്വസ്റ്റ്യൻ പറഞ്ഞത്, ഇൻ MS Excel ആപ്ലിക്കേഷൻ ദ ഡാഷ് ഫംഗ്ഷൻ ഈസ് യൂസ്ഡ് ടു കൗണ്ട് ദ നമ്പർ ഓഫ് വാല്യൂസ് ഇൻ ദ ലിസ്റ്റ് ഓഫ് ആർഗ്യുമെന്റ്സ് അല്ലേ? അപ്പം കൃത്യമായിട്ട് മനസ്സിലാവുമല്ലോ. അതായത് നമ്മൾ ഒരു ഫംഗ്ഷൻ കൊടുക്കുന്നു, ആ ഫംഗ്ഷനിലുള്ള നമ്മൾ എക്സലിൽ ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ, അതിൽ നമ്മൾ എത്രയാണോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആ മൊത്തത്തിലുള്ള കൗണ്ട് ചെയ്ത മൊത്തം യൂസ്ഡ് ടു കൗണ്ട് ദ നമ്പർ ഓഫ് വാല്യൂസ്, ആ ലിസ്റ്റിൽ ഉള്ള മൊത്തം വാല്യൂ അല്ലെ നമ്മൾ ടൈപ്പ് ചെയ്ത് ആ ഒരു ഷീറ്റിലുള്ള ഇത്ര ഭാഗത്തുള്ള നമുക്ക് ഉള്ളതിൻ്റെ മൊത്തം വാല്യൂസ് കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷനാണ് ഇത് കൗണ്ട് എ. എന്താണ്? കൗണ്ട് എ. ഇനി കൗണ്ട് ഇഫ് എന്ന് പറഞ്ഞാൽ എന്താ? കൗണ്ട് ഇഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കണ്ടീഷനാണ് അവിടെ കൊടുക്കുന്നത്. എന്താണ്? അതായത് ഇപ്പോൾ കുറച്ച് വിലകളുള്ള കുറച്ച് സെല്ലുകൾ നമ്മൾ സ്പ്രെഡ്ഷീറ്റിലുള്ള എന്താണ് റോയും അതേപോലെ തന്നെ കോളവും തമ്മിൽ ഇൻ്റർസെക്റ്റ് ചെയ്യുന്നതിന് എന്താ നമ്മൾ വിളിക്കുക? സെൽ എന്നല്ലേ വിളിക്കുക. ആ ഓരോ ബോക്സിനെയും പേരാണ് സെല്ല് അല്ലേ? അപ്പം കുറച്ച് സെല്ലുകൾ, ആ സെല്ലിൽ ഓരോ വിലകളുണ്ട്. അത് ആ സെല്ലുകൾ എത്രയാണെന്ന്, അല്ലെങ്കിൽ ഒരു നിശ്ചിത വിലയുള്ള എത്ര സെല്ലുകൾ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഷീറ്റിലുണ്ട് എന്ന് കണ്ടെത്താനുള്ള ഒരു സ്പ്രെഡ്ഷീറ്റിലുള്ള ഒരു ഫംഗ്ഷനാണ് എന്ത്? കൗണ്ട് ഇഫ്. ഇപ്പം എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം
ഒരു A1 തൊട്ടിട്ട് A10 വരെ കുറച്ച് സെല്ലുകളുണ്ട്. ആ സെല്ലുകളിൽ കുറേ കുട്ടികളെ കയ്യിൽ ചോക്ലേറ്റ് ഉള്ളതാണ്. കയ്യിൽ ചോക്ലേറ്റ് വെച്ചിട്ടുള്ള കുട്ടികളെയാണ് നമ്മൾ ഇവിടെ കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തിയെന്ന് വിചാരിക്കുക. അപ്പം നമ്മളൊരു കണ്ടീഷൻ പറയാണ്, 10 ചോക്ലേറ്റ്സ് വീതം ഉള്ള കുട്ടികളുടെ എണ്ണം നമുക്ക് കിട്ടണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് കിട്ടും, എന്താ ചെയ്യുക, അവിടെ ഫോർമുല നമ്മൾ യൂസ് ചെയ്യുക എന്താണ്, കൗണ്ട് ഇഫ് മോഡ്ലോ A1 സെമിക്കോളൻ A10 അല്ലേ കൊടുക്കുക, A10, 10 ചോക്ലേറ്റ്സ് എന്ന് കൊടുക്കും. അങ്ങനെയല്ലേ നമ്മൾ സ്പ്രെഡ്ഷീറ്റിൽ ഒരു ഫോർമുല വെച്ചിട്ട് നമ്മൾ കൗണ്ട് ചെയ്തെടുക്കുക അല്ലേ. അപ്പൊ അങ്ങനെയാണ് ഇതിൽ വരിക. ഇനി ഇപ്പൊ ഞാൻ എന്താ കൗണ്ട് ഇഫും ചോദിക്കുന്നതായത് കൊണ്ടാണ് ഈ കൗണ്ട് ഇഫ് ഉള്ള ഓപ്ഷൻ എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പം ഈ ഇൻ MS Excel ആപ്ലിക്കേഷൻ ദ ഡാഷ് ഫംഗ്ഷൻ ഈസ് യൂസ്ഡ് ടു കൗണ്ട് ദി നമ്പർ ഓഫ് വാല്യൂസ് ഇൻ ദ ലിസ്റ്റ് ഓഫ് ആർഗ്യുമെന്റ്സ് എന്ന ക്വസ്റ്റിന്റെ ആൻസർ എന്താണ് വരിക, കൗണ്ട് A അല്ലേ. ഇനി 18th ക്വസ്റ്റ്യൻ വീണ്ടും ഒരു ഷോർട്ട് കട്ട് കീ ആണ്. എന്താണ്, MS വേർഡ് ആപ്ലിക്കേഷനിൽ ദ കീ സ്ട്രോക്ക് Ctrl+V ഈസ് യൂസ്ഡ്. Ctrl+V എന്തിനാണ് യൂസ് ചെയ്യുക, സിമ്പിളായി കിട്ടും, എന്താണ്, പേസ്റ്റ് അല്ലേ. പേസ്റ്റ് ചെയ്യാനാണ് Ctrl+V ഉപയോഗിക്കുക. നമുക്ക് ഒന്ന് ഇത് രണ്ടിൻ്റെയും കൂടെ ഷോർട്ട് കട്ട് കീ പറയാം. കട്ട് വരണമെങ്കിൽ എന്ത് വരണം, Ctrl+ ഏതാണ്, Ctrl+X അല്ലേ. ഇനി കോപ്പി ആണെങ്കിലോ Ctrl+C, പേസ്റ്റ് ആണെങ്കിൽ Ctrl+V ആണല്ലോ. ഇനി അടുത്തത് 19th ക്വസ്റ്റ്യൻ, all of the following font effects are available in PowerPoint presentation except. അപ്പം ഇവിടെ കുറേ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇത് കുറേ എണ്ണം എന്താണ്, ഫോണ്ട് ഇഫക്റ്റ് കൊടുക്കുന്ന പവർ പോയിന്റിന്റെ പ്രസന്റേഷനിൽ നമ്മൾ ഫോണ്ടിന് ഇഫക്റ്റ് കൊടുക്കുന്ന കുറേ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇവയിൽ ഒന്ന് അങ്ങനെ ഫോണ്ട് ഇഫക്റ്റ് കൊടുക്കുന്നതല്ല. അപ്പൊ ഏതാണ്, അണ്ടർലൈൻ എന്തായാലും ഫോണ്ട് ഇഫക്റ്റ് കൊടുക്കുന്ന അല്ലേ, ഷാഡോ അങ്ങനെ തന്നെയാണ്, എംപോസും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഏതാണ് അല്ലാത്തത്, സ്ട്രൈക്ക് ത്രൂ. എന്താണ്, സ്ട്രൈക്ക് ത്രൂ. ഇനി അടുത്തത് ഒരു എക്സ്പാൻഷൻ ആണ് ചോദിച്ചത്. HDMI എന്ന് പറഞ്ഞാൽ എന്താ, അതിന്റെ എക്സ്പാൻഷൻ ആണ് ഹൈ ഡെഫിനിഷൻ മൾട്ടിമീഡിയ ഇന്റർഫേസ്. ഹൈ ഡെഫിനിഷൻ മൾട്ടിമീഡിയ ഇന്റർഫേസ് എന്നാണ് HDMIന്റെ ഫുൾ ഫോം. കണ്ടോ, ഇവിടെ ഫുൾ ഫോമും അതേപോലെ തന്നെ, അതായത് എക്സ്പാൻഷനും അതേപോലെ ഷോർട്ട് കട്ട് കീയും ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഡിസ്കസ് ചെയ്ത 2 ക്വസ്റ്റ്യൻസിൻ്റെതിലും നമ്മളോട് ഒരുപാട് നമ്മൾ ഇതിനു മുന്നേ ഡിസ്കസ് ചെയ്ത പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ എല്ലാത്തിലും ഷോർട്ട് കട്ട് കീസും എക്സ്പാൻഷനും മസ്റ്റ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലേ. റിപ്പീറ്റ് ചെയ്ത് അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് 21st question. In MS Excel application, the border that appears when a range of cell is selected is known as. എന്താണ് വിളിക്കുക എന്നാണ് ചോദിക്കുന്നത്. അതായത് നമ്മൾ MS എക്സൽ സ്പ്രെഡ്ഷീറ്റിൽ ചെയ്യുമ്പോൾ നമ്മൾ സെല്ലുകൾ സെലക്ട് ചെയ്യല്ലോ. അപ്പോൾ ആ സെല്ലുകൾ സെലക്ട് ചെയ്യുമ്പോൾ അതിനൊരു റേഞ്ച് കാണിക്കും, അല്ലെങ്കിൽ അതിനൊരു എന്താ പറയുക, അതിനൊരു ബോർഡർ കാണിക്കും. ഇത്രയാണ് അതിൻ്റെ പരിധി അല്ല അതിർത്തി. ആ അതിർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഡയലോഗ് ബോക്സ് വരും. അതിനെ എന്താണ് വിളിക്കുക എന്നാണ് ചോദിക്കുന്നത്. എന്നെ വിളിക്കുന്ന പേരാണ് ഏത്, മാർക്ക്. എന്താണ് വിളിക്കുക, മാർക്ക്. സെൽ അഡ്രസ് എന്ന് പറഞ്ഞാൽ എന്താ, ഇനി ഓപ്ഷൻസിൽ പറയാണ് സെൽ അഡ്രസ് എന്ന് പറഞ്ഞാൽ എന്താ. സെൽ അഡ്രസ് എന്ന് പറഞ്ഞാൽ ആ സെല്ലിന്റെ പേരാണല്ലോ ഉദ്ദേശിക്കുന്നത് അല്ലേ. നമ്മളിപ്പോ അഡ്രസ് എന്ന് പറഞ്ഞാൽ എന്താ, ആ ഒരു ഇതിന്റെ നമ്മളൊരു ഐഡന്റിറ്റി അല്ലെ, ഒരു മേൽവിലാസമല്ലേ ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ. റേഞ്ചൊക്കെ അറിയാലോ, റേഞ്ച് ഫംഗ്ഷൻ എന്താന്നുള്ളതൊക്കെ. ഇനി 22nd, ടു ഇൻസേർട്ട് എ ന്യൂ സ്ലൈഡ് ഇൻ കറന്റ് പ്രസന്റേഷൻ വി ക്യാൻ യൂസ്. ഇത് പവർ പോയിന്റ് എന്നുള്ള ഒരു ഷോർട്ട് കട്ട് കീന്റെ ഇതാണ് ചോദിച്ചത്. നമ്മളൊരു സ്ലൈഡ് നമ്മളൊരു ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസന്റേഷൻ, അതിലേക്ക് നമുക്കൊരു പുതിയ സ്ലൈഡ് ഇൻസേർട്ട് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഷോർട്ട് കട്ട് കീ എന്ന് പറയുന്നത് Ctrl+M ആണ്. ഏതാണ്, Ctrl+M ആണ്. ഓക്കെ. ഇനി 23rd ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഓഡ് വൺ ഔട്ട്. അതായത് ഇതിൽ നിന്ന് നമ്മൾ പഠിച്ച ആദ്യമൊക്കെ ചെറിയ ക്ലാസ്സിലൊക്കെ നമ്മൾ
എക്സാമിനൊക്കെ ഉണ്ടായിരുന്നു ഒറ്റയാനെ കണ്ടെത്തുക എന്നൊക്കെ പറയുന്നത്. അതേ ക്വസ്റ്റ്യൻ തന്നെയാണ് ഓഡ് വൺ ഔട്ട്. ഏതൊക്കെയാ ഓപ്ഷൻസ്? ഓപ്ഷൻ എ PDF, ഓപ്ഷൻ ബി TXT, ഓപ്ഷൻ സി PPT, ഓപ്ഷൻ ഡി CSV അല്ലേ? അപ്പൊ ഇതിലേതാ ഓഡ് വണ്ണ്? PPT ആണ് അല്ലേ? PPT എന്ന് പറയുന്നത് ശരിക്കും ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ ആണ് കേട്ടോ. പവർ പോയിന്റ് പ്രസന്റേഷന്റെ ഷോർട്ട് ഫോം ആണ് PPT. അപ്പം ഇതില് PDF എന്ന് പറയുന്നത് എന്താ, ബാക്കിയുള്ള ഒക്കെ ഒരു ഡോക്യുമെന്റുകളുടെ ഫോർമാറ്റ് ആണ്. PDF എന്ന് പറയുന്നത് എന്താ, പോർട്ടബിൾ PDF എന്ന് പറയുന്നത് പോർട്ടബിൾ ഡോക്യുമെന്റ് ഫോർമാറ്റ് എന്നാണ് PDFന്റെ ഫുൾ ഫോം. അതേപോലെ തന്നെ ടെക്സ്റ്റ് ഫയൽ ഡോക്യുമെന്റിന്റെ ഷോർട്ടാണ് ഇത് TXT. പിന്നെ അതേപോലെ CSV എന്ന് പറഞ്ഞാൽ എന്താ, കോമ സെപ്പറേറ്റഡ് വാല്യൂസ് ആണ് CSV. അപ്പൊ ഇതിൽ പെടാത്ത ഏതാണ്? PPT, പവർ പോയിന്റ് പ്രസന്റേഷൻ. ഓക്കെ, അടുത്തത് ഒരു എക്സ്പാൻഷൻ ആണ്. SMPS സ്റ്റാൻഡ്സ് ഫോർ. SMPS സ്റ്റാൻഡ്സ് ഫോർ എന്താണ്? സ്വിച്ച് മോഡ് പവർ സപ്ലൈ. എന്താണ് SMPSന്റെ ആൻസർ? എന്താണ്? സ്വിച്ച് മോഡ് പവർ സപ്ലൈ. സ്വിച്ച് മോഡ് പവർ സപ്ലൈ. ഇനി അടുത്ത് 25th ഡാഷ് ഫയൽ സിസ്റ്റം സപ്പോർട്ട്സ് സെക്യൂരിറ്റി ഫീച്ചേഴ്സ് ഇൻ PC. അതായത് കമ്പ്യൂട്ടറിലെ സെക്യൂരിറ്റി ഫീച്ചേഴ്സിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫയൽ സിസ്റ്റം ഏതാണ്? നമ്മൾ കമ്പ്യൂട്ടറിനെ കുറിച്ച് പഠിക്കുമ്പം പഠിക്കുന്ന ഒന്നാണ്. ഏതാണ്? NTFS. എന്താണ്? NTFS. NTFS എന്ന് പറഞ്ഞാൽ ന്യൂ ടെക്നോളജി ഫയൽ സിസ്റ്റം എന്നാണ് കേട്ടോ. ഇനി FAT എന്ന് പറഞ്ഞാൽ എന്താ? ഫയൽ അലോക്കേഷൻ ടേബിൾ ആണ്. ഓക്കെ, ഇനി അടുത്തത് വിച്ച് വൺ ഈസ് നോട്ട് യൂസ്ഡ് ആസ് എ സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർ. സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർ ആയിട്ട് യൂസ് ചെയ്യാത്തത് ഏതാണ് എന്നാണ്. LibreOffice നമ്മൾ സ്പ്രെഡ്ഷീറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഗൂഗിൾ ഷീറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. നമ്പേഴ്സും നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. യൂസ് ചെയ്യാത്തത് ഏതാണ്? കീനോട്ട്. ഏതാണ്? കീനോട്ട്. അടുത്തത് ചൂസ് ദ ഷോർട്ട് കട്ട് കീ. കേട്ടോ, ഷോർട്ട് കട്ട് കീ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന. ചൂസ് ദ ഷോർട്ട് കട്ട് കീ ഫോർ ഇൻസേർട്ടിങ് എ ഹൈപ്പർ ലിങ്ക് ഇൻ എ സ്ലൈഡ്. ഒരു സ്ലൈഡിൽ ഹൈപ്പർ ലിങ്ക് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഷോർട്ട് കട്ട് കീ ഏതാണ്? Ctrl+K. ഏതാണ്? Ctrl+K. ഇനി 28th ക്വസ്റ്റ്യൻ. ദ പ്രിന്റിംഗ് സ്പീഡ് ഓഫ് പ്രിന്റർ. ഇത് നമ്മൾ പ്രിന്ററിന്റെ ക്ലാസ്സിൽ പറഞ്ഞ ക്വസ്റ്റ്യൻ ആണ്. ദ പ്രിന്റിംഗ് സ്പീഡ് ഓഫ് പ്രിന്റർ ഈസ് യൂഷ്വലി എക്സ്പ്രസ്ഡ്. അതായത് ഒരു പ്രിന്ററിലെ പ്രിന്റിങ്ങിന്റെ സ്പീഡ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന യൂണിറ്റ് എന്നോ എന്തെങ്കിലും പറയും. ഏതാണ്? DPI ആണോ, PPM ആണോ, ഹെഡ്സ് ആണോ, മെഗാബൈറ്റ് ആണോ? ഏതാ? PPM. ഏതാണ് ആൻസർ വരിക? PPM. ഇനി അടുത്തത് ഓൾ ഓഫ് ദ ഫോളോയിങ് ആർ എക്സാമ്പിൾ ഓഫ് ആന്റിവൈറസ് സോഫ്റ്റ്വെയർ എക്സെപ്റ്റ്. അതായത് താഴെ നമുക്കിവിടെ 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇവയൊക്കെ ഏതാണ്? ഇവയിൽ ഒന്നൊഴികെ ബാക്കിയെല്ലാം ആന്റിവൈറസ് സോഫ്റ്റ്വെയർ ആണ്. ഇത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആൻസർ ഏതാ വരിക? ബിങ്. ബിങ് ഈസ് എ സെർച്ച് എഞ്ചിൻ. സെർച്ച് എഞ്ചിൻ ആണ് ഏത്? ബിങ്. ഇത് റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആണ്. കഴിഞ്ഞ നമ്മൾ ഡിസ്കസ് ചെയ്ത പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലും ഉണ്ടായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കമ്പ്യൂട്ടർ സെക്ഷനിൽ വരുന്ന ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് ഏത്? ബിങ് ആൻസറായി വരുന്നത് അല്ലേ? ഒന്നെങ്കിൽ ബിങ് എന്താന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഓപ്ഷനിൽ ബിങ് ഒഴിവ്. ഇങ്ങനെ ഏതെങ്കിലും ഒരു ടൈപ്പിൽ ബിങ് എന്നുള്ള ആൻസർ വരുന്ന, സെർച്ച് എഞ്ചിൻ ബിങ് ആണെന്ന് വരുന്ന ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്. ഇതിൽ ബാക്കി 3 എണ്ണം എന്താണ്? ആന്റിവൈറസ് സോഫ്റ്റ്വെയറുകളാണ്. ഇനി 13th ക്വസ്റ്റ്യൻ. വിച്ച് ഫംഗ്ഷൻ ഈസ് നോട്ട് യൂസ്ഡ് ഇൻ MS Excel ആപ്ലിക്കേഷൻ. MS Excel ആപ്ലിക്കേഷനിൽ നമ്മൾ യൂസ് ചെയ്യാത്ത ഫംഗ്ഷൻ ഏതാണ്? സമ്മ് കാണാൻ യൂസ് ചെയ്യുക ഇത് തന്നെയാണ്, സം തന്നെയാണ്. മാക്സിമത്തിന് മാക്സ് ഉപയോഗിക്കും, മിനിമത്തിന് MIN ഇതാണ് ഉപയോഗിക്കുക. പക്ഷെ ആവറേജിന് ഇതാണോ? അല്ലല്ലോ. ആവറേജ് തന്നെ മുഴുവനായിട്ടാണ് യൂസ് ചെയ്യുക അല്ലേ? സോ ഓപ്ഷൻ B ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി വിച്ച് ഡിവൈസ് ഈസ് യൂസ്ഡ് ടു കൺട്രോൾ കഴ്സർ മൂവ്മെന്റ്. കഴ്സർ മൂവ്മെന്റ് എന്ന് പറഞ്ഞത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്ന മൗസിന്റെ ഈ കഴ്സർ മൂവ്മെന്റിനെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്?
കഴ്സറിന്റെ മൂവ്മെന്റിനെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? താഴെ കൊടുത്തതില് ആരാ? ലൈറ്റ് പെൻ ആണോ, ട്രാക്ക് ബോൾ ആണോ, ജോയ്സ്റ്റിക് ആണോ, പ്ലോട്ടർ ആണോ? ഇൻപുട്ടിന്റെ ഡിവൈസിന്റെ ക്ലാസ്സുകളിൽ നമ്മൾ കൃത്യം പറഞ്ഞതാണ് ഇവ ഓരോന്നിന്റെയും ഫംഗ്ഷൻ എന്താണെന്ന്. അപ്പം നമ്മളെ മൗസിൽ ഉള്ള നമ്മൾ മൗസ് ഉപയോഗിച്ച് കഴ്സറിനെ മൂവ് ചെയ്യുന്ന സമയത്ത് അതിനെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ട്രാക്ക് ബോൾ ആണ് അല്ലെ? ട്രാക്ക് ബോൾ ആണ് കഴ്സർ മൂവ്മെന്റ് കൺട്രോൾ ചെയ്യുന്ന ഡിവൈസ് അല്ലെ? ഇതിൽ കൊടുത്തതില് ഓക്കെ. ഇനി അല്ലെങ്കിൽ മൗസ് അല്ലെങ്കിൽ ട്രാക്ക് ബോൾ. ഇനി 32ാമത്തെ ക്വസ്റ്റ്യൻ എന്താ? ഡാഷ് ഈസ് ഇല്ലുസ്ട്രേറ്റ് ദ കമ്പാരിസൺ അമംഗ് ഇൻഡിവിജ്വൽ ഐറ്റംസ് ഇൻ MS Excel ആപ്ലിക്കേഷൻ. MS Excelല് നമ്മൾ ചെയ്യുന്ന സ്പ്രെഡ്ഷീറ്റ് അല്ലെങ്കിൽ നമുക്ക് നമ്മളിങ്ങനെ ഡാറ്റാസ് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു കമ്പാരിസൺ കൊടുക്കണം. കമ്പാരിസൺ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനത്തതിനുള്ള ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ അല്ലേ ഗ്രാഫുകൾ ഉപയോഗിക്കുക അല്ലേ, പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ. ആ ഗ്രാഫുകളിൽ തന്നെ നമ്മൾ കൊടുക്കുന്നതിന് ഓരോന്നും ഓരോ വ്യത്യാസങ്ങളുണ്ട് അല്ലെ? പൈ ചാർട്ട് കൊടുക്കുന്നതിനല്ല ബാർ ചാർട്ട് കൊടുക്കുക അല്ലെ, ലൈൻ ചാർട്ട്. അപ്പൊ ഓരോന്നിനും ഓരോ പർപ്പസ് ആണ്. അതില് കമ്പാരിസൺ ആണെങ്കിൽ ഇൻഡിവിജ്വൽ ഐറ്റംസിന് ഇവിടെയാണ് പ്രാധാന്യം. ഇൻഡിവിജ്വൽ ഐറ്റംസിൽ കമ്പാരിസൺ നടത്തുന്നതിന് MS Excelല് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? ബാർ ചാർട്ട്. എന്താണ്? ബാർ ചാർട്ട്. ഓക്കെ. ഇനി ഇത് അടുത്ത് 33 എക്സ്പാൻഷൻ. ബയോസ് എന്താ? നമുക്ക് കണ്ണും പൂട്ടി ഉത്തരം പറയാൻ പറ്റുന്നതാണ്. ബയോസ് എന്താ? ബേസിക് ഇൻപുട്ട് ഔട്ട്പുട്ട് സിസ്റ്റം. റിപ്പീറ്റ് ചെയ്ത് അത്ര തവണ റിപ്പീറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. ബയോസ് എന്താണ്? ബേസിക് ഇൻപുട്ട് ഔട്ട്പുട്ട് സിസ്റ്റം. ഇതൊക്കെ ഉറപ്പിച്ച മാർക്കുകളാണ്. ഇതൊന്നും നമുക്ക് ഇങ്ങനത്തെ ഈ ബയോസ് ഒക്കെ വന്നാൽ ആൻസർ എന്തായാലും വിട്ടുപോയില്ല. ഇനി അടുത്ത് 34th ക്വസ്റ്റ്യൻ. വിച്ച് കമാൻഡ് ഈസ് യൂസ്ഡ് ടു ഇൻസേർട്ട് എ ഹൈപ്പർ ലിങ്ക് ഇൻ MS Word ആപ്ലിക്കേഷൻ? MS Wordന്റെ ആപ്ലിക്കേഷനിൽ ഹൈപ്പർ ലിങ്ക് ഇൻസേർട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന കമാൻഡ് ഏതാണ്? ഏത് കമാൻഡാ നമ്മൾ കൊടുക്കുക ഹൈപ്പർ ലിങ്കില്? ഇൻസേർട്ട് ഹൈപ്പർ ലിങ്ക് അല്ലെ? ഇൻസേർട്ട് ഹൈപ്പർ ലിങ്ക് ആണ് നമ്മൾ കൊടുക്കുക. ഇനി 35 എക്സ്പാൻഷൻ ആണ്. URL എന്താ? URL എന്ന് പറഞ്ഞാൽ യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ. URL എന്ന് പറയുന്നത് എന്താണ്? യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ. ഇനി അടുത്തത് ഓഡ് വൺ കാണാൻ ഏതാ? കീബോർഡ് ഉണ്ട്, മൗസ് ഉണ്ട്, സ്കാനർ ഉണ്ട്, കൂളിംഗ് ഫാൻ ഉണ്ട്. അതില് ഓപ്ഷൻ C ആണ്, അതായത് കൂളിംഗ് ഫാൻ ആണ് ഇതില് ഓഡ് 1 ആയിട്ട് വരിക. ഓപ്ഷൻ C കൂളിംഗ് ഫാൻ ആണ് ഓഡ് 1 ആയിട്ട് വരിക. അടുത്തത് എക്സ്പാൻഷൻ വീണ്ടും DTP സ്റ്റാൻഡ്സ് ഫോർ. DTP എന്താണ് പറയുന്നത്? 37th ക്വസ്റ്റ്യൻ DTPന്റെ എക്സ്പാൻഷൻ ആണ് ചോദിക്കുന്നത് അല്ലെ? DTPയുടെ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് എന്താ? ഡെസ്ക്ടോപ്പ് പബ്ലിഷിംഗ് എന്നാണ് DTPയുടെ എക്സ്പാൻഷൻ. എന്താണ്? ഡെസ്ക്ടോപ്പ് പബ്ലിഷിംഗ്. ഡെസ്ക്ടോപ്പ് പബ്ലിഷിംഗ്. ഇനി അടുത്ത വീണ്ടും ഫുൾ ഫോം തന്നെയാണ്. ഫുൾ ഫോം ഓഫ് LCD. LCDന്റെ ഫുൾ ഫോം എന്താണ്? ലിക്വിഡ് ക്രിസ്റ്റൽ ഡിസ്പ്ലേ. LCD എന്ന് പറഞ്ഞാൽ എന്താ? ലിക്വിഡ് ക്രിസ്റ്റൽ ഡിസ്പ്ലേ. ഓക്കെ. ഇനി ടു ഹൈലൈറ്റ് അടുത്ത 39th ക്വസ്റ്റ്യൻ. To highlight the entire column in spreadsheet, we can choose മൊത്തം ഉള്ള കോളംസ് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് സ്പ്രെഡ്ഷീറ്റിൽ നമ്മൾ യൂസ് ചെയ്യുക. അതങ്ങനെ കാണാൻ നമ്മൾ യൂസ് ചെയ്യുന്ന എന്താണെന്നാണ് ചോദിക്കുന്നത്. നമ്മൾ എന്താ ചെയ്യുക? കൺട്രോൾ പ്ലസ് സ്പേസ് ബാർ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താവും? സ്പ്രെഡ്ഷീറ്റില് ആ ഒരു നമ്മൾ കൊടുക്കുന്ന ആ ഭാഗത്തെ സ്പ്രെഡ്ഷീറ്റില് എൻറ്റയർ കോളംസ് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് എടുത്തു കാണിക്കാൻ പറ്റും. ഇനി അടുത്തത് എക്സ്പാൻഷൻ ആണ്. IDE സ്റ്റാൻഡ്സ് ഫോർ എന്താണ്? IDE എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്റഗ്രേറ്റഡ് ഡ്രൈവ് ഇലക്ട്രോണിക്സ് എന്നാണ് ഫുൾ ഫോം. ഇന്റഗ്രേറ്റഡ് ഡ്രൈവ് ഇലക്ട്രോണിക്സ് എന്നാണ് IDEന്റെ ഫുൾ ഫോം. ഇനി അടുത്തത് 41th ക്വസ്റ്റ്യൻ ആണ്. 41th ക്വസ്റ്റ്യൻ
പറയുന്നത് ട്രോജൻ ഹോഴ്സ് ഈസ് ആൻ എക്സാമ്പിൾ ഓഫ്. ഇതും റിപ്പീറ്റ് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ ആണ്. ട്രോജൻ ഹോഴ്സ് എന്ന് പറയുന്നത് എന്താ? മാലീഷ്യസ് സോഫ്റ്റ്വെയർ ആണ്. ഓക്കെ, ഇനി 42 ഷോർട്ട് കട്ട് കീ. നിങ്ങൾ നോക്കൂ, ഷോർട്ട് കട്ട് കീന്റെ ഇമ്പോർട്ടൻസ്. എത്ര ഷോർട്ട് കട്ട് കീസ് നമ്മൾ ഡിസ്കസ് ചെയ്ത എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യൻസിലും ചോദിച്ചത്, ക്വസ്റ്റ്യൻ പേപ്പറിലും അല്ലേ? ഷോർട്ട് കട്ട് കീ ഈസ് വ്യൂയിങ് സ്ലൈഡ്സ് ഫ്രം ബിഗിനിങ് ദ പ്രസന്റേഷൻ. ഒരു പ്രസന്റേഷൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് സ്ലൈഡുകൾ വ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ട് കീ, അല്ലെങ്കിൽ പ്രസന്റേഷനിൽ സ്ലൈഡ് വ്യൂ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഷോർട്ട് കട്ട് കീ ഒക്കെ ഏതാണ്? F5 എന്ന് പറയുന്ന ഫങ്ഷണൽ കീ ആണ്. അടുത്തത് ഒരു എക്സ്പാൻഷൻ ആണ്, SCSI. SCSI എന്ന് പറഞ്ഞാൽ എന്താ? SCSI എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫുൾ ഫോം ആണ് സ്മോൾ കമ്പ്യൂട്ടർ സിസ്റ്റം ഇന്റർഫേസ്. എന്താണ്? സ്മോൾ കമ്പ്യൂട്ടർ സിസ്റ്റം ഇന്റർഫേസ്. ഇനി 44ാമത്തെ ക്വസ്റ്റ്യൻ. ഡാഷ് അലോസ് ടു സെൻഡ് ടെലിഫോൺ കോൾസ് യൂസിങ് സ്റ്റാൻഡേർഡ് ഇന്റർനെറ്റ് പ്രോട്ടോകോൾ. നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റാൻഡേർഡ് ഇന്റർനെറ്റ് പ്രോട്ടോകോളിൽ നമുക്ക് ടെലിഫോൺ കോളുകൾ, അതായത് കോളുകൾ വോയിസ് ഡാറ്റ അടക്കം വോയിസ് ഡാറ്റ സെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതുണ്ട്. ഏതാണ്? ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഏതാണ് അത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഏതാണ് വരിക? ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക. അടുത്തത് പിങ് കമാൻഡ് ഈസ് യൂസ്ഡ് ടു, അതായത് നമുക്കൊരു എന്താ പറയുക, ഒരു കമാൻഡ്, പിങ് കമാൻഡ് നമുക്ക് യൂസ് ചെയ്യാൻ എന്താ വയ്ക്കുക? ടു ടെക്സ്റ്റ് എ ഡിവൈസ് ഓൺ നെറ്റ്വർക്ക്. എന്താണ് ആൻസർ വരിക? ഓപ്ഷൻ സി, ടു ടെസ്റ്റ് എ ഡിവൈസ് ഓൺ നെറ്റ്വർക്ക്. ഇനി അടുത്തത് വിച്ച് കീ ഈസ് യൂസ്ഡ് ഫോർ ഹെൽപ്പ്. MS Excel ആപ്ലിക്കേഷനിൽ, അല്ലെങ്കിൽ MS Excelൽ നമ്മൾ ഹെൽപ്പിന് വേണ്ടി യൂസ് ചെയ്യുന്ന കീ, ഫങ്ഷണൽ കീ എന്നോ അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന പിന്നെ ഷോർട്ട് കട്ട് കീ ഏതാണെന്നൊക്കെ ചോദിച്ചാൽ ഏതാ ആൻസർ വരിക? F1. ഓക്കെ, F5 പവർ പോയിന്റിൽ സ്ലൈഡ് പ്രസന്റേഷൻ കേട്ടോ, സ്ലൈഡുകൾ കാണാൻ. ഇനി ഫോം വയറിന് എക്സാമ്പിൾ ഏതാണ്? ഒറ്റയടിക്ക് ആൻസറിലേക്ക് എത്താം. ബയോസ് അല്ലേ? ഫോം വയറിന് എക്സാമ്പിൾ ആണ് ഇത് ബയോസ്. ബയോസിന്റെ 2 ക്വസ്റ്റ്യൻ വന്നു, ഒന്ന് എക്സ്പാൻഷനും ഒന്ന് ബയോസ് എന്താണെന്ന്, അല്ലേ? ബയോസിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ക്ലാസ്സുകളിൽ. ഐ തിങ്ക് മെമ്മറി എടുത്ത ക്ലാസ്സിൽ നമ്മൾ റോം ഒക്കെ പറഞ്ഞപ്പം അതിന്റെ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി വിച്ച് വൺ ഈസ് ദ പ്രൈമറി മെമ്മറി ഡിവൈസ്. താഴെ തന്നതിൽ ഏതാണ് ഒരു പ്രൈമറി മെമ്മറി ഡിവൈസ്? ഏതാണ്? റോമാണോ, DVD റോമാണോ, ഫ്ലോപ്പി ഡിസ്ക് ആണോ, STD ആണോ? ഏതാ? റോമാണ് അല്ലേ? റോമാണ് ഒരു പ്രൈമറി മെമ്മറി ഡിവൈസ്. ഇനി അടുത്തത് വളരെ എളുപ്പവും റിപ്പീറ്റ് ചെയ്തു വരുന്ന ഒരു ക്വസ്റ്റ്യനുമാണ്. ദ വേർഡ് റാം ഈസ്. റാമിന്റെ എക്സ്പാൻഷൻ ആണ്. എന്താണ്? റാൻഡം ആക്സസ് മെമ്മറി. ഇനി അടുത്തത് വീണ്ടും എക്സ്പാൻഷൻ തന്നെ, എക്സ്പാൻഡ് CD-ROM. CD-ROM എക്സ്പാൻഡ് ചെയ്യാൻ എന്താണ് എക്സ്പാൻഷൻ വരിക? കോമ്പാക്ട് ഡിസ്ക് റീഡ് ഓൺലി മെമ്മറി. എന്താണ്? കോമ്പാക്ട് ഡിസ്ക് റീഡ് ഓൺലി മെമ്മറി. ഏതാ വരിക? ഓപ്ഷൻ ഡി അല്ലേ? ഇത്രയാണ് കമ്പ്യൂട്ടർ ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസ്. കമ്പ്യൂട്ടറിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നേരിട്ട് വന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. അങ്ങനെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാത്ത ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി അടുത്തത് കമ്പ്യൂട്ടറിൽ കഴിഞ്ഞു. ഇനി ടൈപ്പ് റൈറ്ററിലെ ക്വസ്റ്റ്യൻ ആണ്. ഇതും കണ്ടിട്ട് എളുപ്പമുള്ള പോലെ തോന്നിട്ടുണ്ട് അല്ലെ? പെട്ടെന്ന്, അതായത് വളഞ്ഞിട്ടൊന്നും ചോദിച്ചിട്ടില്ല, നേരെയായി തന്നെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ഇതൊക്കെ കൃത്യം ടൈപ്പ് റൈറ്റർ പഠിച്ചു തുടങ്ങുമ്പോൾ എടുക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ? ദ സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്റർ കീബോർഡ് ലേഔട്ട് യൂസ്ഡ് ത്രൂ ഔട്ട് ദ വേൾഡ് ഈസ്. അതായത് സ്റ്റാൻഡേർഡ് ആയിട്ട് നമ്മൾ ടൈപ്പ് റൈറ്ററിൽ ഒരു ലേഔട്ട് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലെ? സ്റ്റാൻഡേർഡ് ആയിട്ട് അതേതാണ്? കണ്ണും പൂട്ടി നമുക്ക് ഉത്തരം പറയാം. ഏതാണ്? ക്വാട്ടി കീബോർഡ്. ഇനി ചൂസ് ദ ഓഡ് വൺ ഔട്ട്. ഇതൊക്കെ എന്താ ശരിക്കും?
ഇതൊക്കെ ഓരോ ടൈപ്പ് റൈറ്റേഴ്സിന്റെ കമ്പനിയാണ് അല്ലേ, മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനീസ് ആണ്. ഗോദ്രേജ്, റെമിങ്ടൺ, IBM. ഇതിൽ പെടാത്ത ഏതാ? കാനോൺ അല്ലേ. ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഉത്തരം എടുത്തെഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇനി ഡിവ് ഡോട്ട് എന്ന് പറയുന്നത് എന്താ? ഡിവിഡൻഡിനാണ് നമ്മൾ ഷോർട്ടായിട്ട് എന്താ ഡിവ് എന്ന് കൊടുക്കുക. അതൊക്കെ സെക്കൻഡ് പേപ്പറിൽ നമ്മൾ പഠിക്കുന്നതാണ്. ഇങ്ങനത്തെ കുറെ എക്സ്പാൻഷൻ ഉണ്ടാവില്ലേ. ഇനി ആൽഫബറ്റ് G, 54th ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ആൽഫബറ്റ് G ഷുഡ് ടൈപ്പ് വിത്ത് ഡാഷ് ഫിംഗർ. അതായത് നമ്മൾ ടൈപ്പ് റൈറ്റിൽ ടൈപ്പ് ചെയ്യുമ്പം ഓരോ ഫിംഗർ കൊണ്ടും ഓരോ ലെറ്റേഴ്സ് ടൈപ്പ് ചെയ്യാണ്ടാവും അല്ലേ. അതായത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ഓരോ ലെറ്ററും ഏത് ഫിംഗർ കൊണ്ട് വേണം എന്നുള്ള കറക്റ്റ് ആയിട്ട് ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഒരു മെത്തേഡ് ഉണ്ട്. അപ്പോൾ ആൽഫബറ്റ് ക്യാപിറ്റൽ G നമ്മൾ ഷുഡ് ടൈപ്പ് വിത്ത് ഏതാണ്? ലെഫ്റ്റ് ഇൻഡെക്സ് ആണോ, ലെഫ്റ്റ് ഇൻഡെക്സ് ഫിംഗർ ആണോ, അതോ റൈറ്റ് മിഡിൽ ഫിംഗർ ആണോ, റൈറ്റ് ഇൻഡെക്സ് ഫിംഗർ ആണോ, അതോ പിന്നെ റൈറ്റ് ലിറ്റിൽ ഫിംഗർ ആണോ? ഏതാ ഉപയോഗിക്കുക? നമ്മൾ യൂസ് ചെയ്യുക റൈറ്റ് ഇൻഡെക്സ് ഫിംഗർ ആണ് അല്ലേ. അതായത് വലത് കൈയിലെ ചൂണ്ടുവിരല്, അതല്ലേ നമ്മൾ G ടൈപ്പ് ചെയ്യാൻ യൂസ് ചെയ്യാം. ഇനി ദ മിനിമം നമ്പർ ഓഫ് കീസ് ഇൻ എ സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്റർ. ഒരു സ്റ്റാൻഡേർഡ് ടൈപ്പ് ഈസ്, അതായത് ഒരു സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്ററിൽ യൂസ് ചെയ്യുന്ന കീകളുടെ എണ്ണം. ഓപ്ഷൻ C 44. സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്റർ ആണേ. ഹാൾഡേയിൽ വരുമ്പോൾ ഒക്കെ വ്യത്യാസങ്ങളുണ്ട്. ഇനി അടുത്തത് 56th ക്വസ്റ്റ്യൻ. 56th ക്വസ്റ്റ്യൻ വരുന്നത് എന്താണ്? ദ പ്രോബ്ലം ഓഫ് പ്രിന്റിംഗ് ബോത്ത് ക്യാപിറ്റൽ ആൻഡ് സ്മോൾ ലെറ്റേഴ്സ് വിത്തൗട്ട് ഇൻക്രീസിങ് ദ നമ്പർ ഓഫ് കീസ് വാസ് സോൾവ്ഡ്. അതായത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്യാപിറ്റലിലും സ്മോളിലും അടിക്കൂലേ. അപ്പൊ ആ ക്യാപിറ്റലും സ്മോളിലും അടിക്കുന്നത് നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിൻ്റെ ഒക്കെ ഏതിലാണ് അത് പെടുക, അല്ലെങ്കിൽ എന്ത് വെച്ചിട്ടാണ് നമ്മൾ അത് ചെയ്യുക? ഷിഫ്റ്റിംഗ് മെക്കാനിസത്തിലാണ് അല്ലേ. ഇനി അടുത്തത് 57th ക്വസ്റ്റ്യൻ. 57, 57th ക്വസ്റ്റ്യൻ. എ കീ ദാറ്റ് when typed does not advance the typing position, thus allowing another character to be imprinted at the same location. അതായത് നമ്മൾ സിമ്പിളായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നമ്മൾ ടൈപ്പ് ചെയ്യുന്നു, ടൈപ്പ് ചെയ്യുന്ന സമയത്ത് അതേ ലൊക്കേഷനിൽ പ്രിന്റ് ആവാതെ നിൽക്കുക ഏതാണ്? ഡെഡ് കീസ് അല്ലേ. എല്ലാ ടൈപ്പ് റൈറ്ററിലും ഡെഡ് കീസ് ഉണ്ടോ? ഇല്ലല്ലോ. ഇനി ഡെഡ് കീന്റെ ക്വസ്റ്റ്യൻ പ്രീവിയസ് ആയിട്ടും ചോദിച്ചിട്ടുണ്ട്. ഇനി 58th ക്വസ്റ്റ്യൻ. വൈൽ ടൈപ്പിംഗ് ഓൺ എ ടൈപ്പ് റൈറ്റർ ദ പൊസിഷൻ ഓഫ് ദ പേപ്പർ മൂവ്സ് ഫ്രം. നമ്മൾ ടൈപ്പ് റൈറ്ററിൽ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മളെ പേപ്പർ, നമ്മൾ അതിൽ വെക്കുന്ന പേപ്പർ മൂവ് ചെയ്യുക എങ്ങനെയാ? ലെഫ്റ്റ് ടു റൈറ്റ് ആണോ, മിഡിലാണോ, റൈറ്റ് ടു ലെഫ്റ്റ് ആണോ, അല്ലെങ്കിൽ മാറ്റങ്ങളൊന്നുമില്ലേ? എന്താണ്? റൈറ്റ് ടു ലെഫ്റ്റ് ആണ്. സോറി, റൈറ്റ് ടു ലെഫ്റ്റ് ആണ് അല്ലേ. അതായത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ക്യാരേജ് പോകുന്നതനുസരിച്ചല്ലേ പേപ്പർ മൂവ് ചെയ്യുക അല്ലേ. അപ്പം റൈറ്റ് ടു ലെഫ്റ്റ് ആണ് എന്ത്? നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് പേപ്പർ മൂവ് ചെയ്ത് പോകും. ക്ലിയർ ആണല്ലോ. ഇനി അടുത്ത 59th ക്വസ്റ്റ്യൻ. ബ്ലേഡ് അഗെയിൻസ്റ്റ് വിച്ച് പേപ്പർ ഈസ് പ്ലേസ്ഡ് ഇൻ എ ടൈപ്പ് റൈറ്റർ. എന്താണ്? പേപ്പർ ഗൈഡ്. എന്താണ് ആൻസർ വരിക? പേപ്പർ ഗൈഡ്. ബ്ലേഡ് അഗെയിൻസ്റ്റ് വിച്ച് പേപ്പർ ഈസ് പ്ലേസ്ഡ്. എന്താണ്? പേപ്പർ ഗൈഡ്. ഓപ്ഷൻ C പേപ്പർ ഗൈഡ്. അപ്പം അടുത്തത് 60th ക്വസ്റ്റ്യൻ. Whenever the shift key is pressed, the impression of dash characters will be got. ഇപ്പൊ എന്താണ് വരിക? നമ്മൾ ഷിഫ്റ്റ് കീ യൂസ് ചെയ്യുന്ന സമയത്ത് എങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആണ് നമുക്ക് കിട്ടുക? ലോവർ കേസിലാണോ, അപ്പർ കേസ് ആണോ, അല്ലെങ്കിൽ ലോവർ കേസും അപ്പർ കേസും വരുമോ, അല്ലെങ്കിൽ ഇവയൊന്നുമല്ലേ? ഏതാണ് വരിക? അപ്പർ കേസ് അല്ലേ. നമ്മൾ ഷിഫ്റ്റ് കീ യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ക്യാപിറ്റൽ ലെറ്റേഴ്സ് കിട്ടുക അല്ലേ. അപ്പം
ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു കാറ്റഗറിയിൽ വന്ന ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള കമ്പ്യൂട്ടറിന്റെയും ടൈപ്പ് റൈറ്ററിന്റെയും ക്വസ്റ്റ്യൻസ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതില് കമ്പ്യൂട്ടർ ഭാഗത്തെയും ടൈപ്പ് റൈറ്റർ ഭാഗത്തെയും എല്ലാ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത് ഈ എക്സ്പാൻഷനും അതേപോലെ തന്നെ ഷോർട്ട് കട്ട് കീസും ഇവയൊക്കെ ഒരുപാട് ഇങ്ങനെ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് രണ്ടും നിങ്ങൾ നല്ല ഇമ്പോർട്ടൻസോടെ പഠിക്കണം. നമ്മൾ ഷോർട്ട് കട്ട് കീസ് വേർഡിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ഷോർട്ട് കട്ട് കീസും നമ്മൾ എടുത്തു കഴിഞ്ഞതാണ്. ഇനി സ്പ്രെഡ്ഷീറ്റിലുള്ളതും പവർ പോയിന്റിലുള്ളതും നമ്മൾ സെപ്പറേറ്റ് തന്നെ ഓരോന്ന് എടുത്തു തരുന്നതാണ്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഷോർട്ട് കട്ട് കീസ് ഫുൾ അങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള മാർക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ട് വെക്കാൻ പറ്റും. അതേപോലെ തന്നെ എക്സ്പാൻഷനും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ടൈപ്പ് റൈറ്ററിലെയും കുറെ എക്സ്പാൻഷൻ എടുത്തിട്ടുണ്ടായിരുന്നു, അബ്രിവേഷൻസ് എടുത്തു, അതേപോലെ കമ്പ്യൂട്ടറിൽ ഇതും പറഞ്ഞു. നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്ന സമയത്ത് എല്ലാത്തിനും ഒരേപോലെ ഇമ്പോർട്ടൻസ്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എല്ലാത്തിനും ഈ ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കും. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറിന് ഡിസ്കഷനുമായിട്ട് കാണാം. ഓക്കെ, താങ്ക് യു.